എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മൾ ഒരു ഫ്ലിപ്കാർട്ട് വഴി വാങ്ങിയ ഒരു ഐറ്റത്തിൻ്റെ അൺബോക്സിങ് വീഡിയോയും പിന്നെ അത് എന്താണെന്നും പിന്നെ അതിൻ്റെ പ്രവൃത്തി രീതികളും എന്നാന്നൊക്കെയാണ് നിങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങളപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ കാണുന്നത് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് ഇതിൻ്റെ വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ഫ്ലിപ്കാർട്ട് വഴി വാങ്ങിച്ച ഇതാണ്. ഇത് നമ്മളപ്പോൾ ഒന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കാം അല്ലടാ. അപ്പോൾ നമ്മൾ ഇതൊന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കാൻ പോവാം. അപ്പോൾ നമ്മളിത് അൺബോക്സിങ് ചെയ്ത് നമ്മുടെ അപ്പം ഈ സാധനം ഇതേപോലത്തെ ചെറിയൊരു നമ്മുടെ മിഠായി പോലെ ഇരിക്കുന്ന ചെറിയ ഒരു പാക്കറ്റുകളാണ്. അതിനകത്ത് മൊത്തം ഒരു 50 പാക്കറ്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിത് പൊട്ടിക്കാൻ പോവാണ്. പൊട്ടിച്ച ശേഷം എന്ത് കണ്ടോ, നമ്മുടെ സാധനത്തിന് വലുപ്പം കണ്ടോ. ഇതിപ്പോൾ നമുക്ക് എന്തോരം ഉണ്ട്, 50 മിഠായി പോലത്തെ ചെറിയ പാക്കറ്റ്സ് ആണ്. അപ്പോൾ നമ്മൾ ഇത്രയും പാക്കറ്റ് വാങ്ങിച്ചപ്പോൾ 50 എണ്ണം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത്രയും പാക്കറ്റ്സ് വാങ്ങിച്ചപ്പോൾ നമുക്ക് ഒരു 170 രൂപയാണ് ഈ പാക്കറ്റ്സ് ഫുള്ള് വാങ്ങിച്ചപ്പോൾ. അപ്പോൾ നമുക്ക് ഇതൊന്ന് പൊട്ടിക്കാം. നമ്മുടെ സാധനത്തിൻ്റെ വലുപ്പം കണ്ടോ, ചെറിയ മിഠായിയുടെ അത്ര വലുപ്പമുള്ളൂ ഈ സാധനത്തിന്. ഇനി നമുക്ക് ഇത് ചെയ്യുന്ന ഇത് നമുക്ക് ഇത്തരോട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചോ. ഒഴിച്ചോ കണ്ട വലുതായി വന്ന സാധനം കണ്ട. ഇതാണ് നമ്മുടെ ഐറ്റം. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ തുറന്നു നോക്കാം ഇതെങ്ങനെയാണ് ഇരിക്കുന്നതെന്നൊക്കെ. കണ്ട ഒരു വലിയൊരു ടവല് പോലെ ചെറിയൊരു ഒരു ജെംസ് അല്ല, നമ്മുടെ പോപ്പിൻസ് പോലെ ഇരുന്ന സാധനമാണ്. ഇത്രയും വലുതായി ടവല് പോലെ നമുക്ക് സെറ്റായി കിട്ടിയിട്ട്. അപ്പോൾ നമുക്കിത് മുഖം തുടയ്ക്കാനും പിന്നെ എവിടെയൊക്കെ ക്ലീൻ ചെയ്യാനും അങ്ങനെയൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടവല്. നമ്മുടെ ഇത്രയുള്ള സാധനം ഇതുപോലത്തെ ചെറിയ കൂടി നമ്മൾ ഇതേപോലത്തെ നീളത്തെ ടവലായിട്ട് സെറ്റായിട്ട് കിട്ടുന്ന ഇതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിതിന് കുറച്ച് വെള്ളം എടുത്താൽ മതി. വെള്ളം ഒഴിക്കണമെന്നൊന്നുമില്ല. ഈ വെള്ളം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ മണ്ടയിലോട്ട് നേരെ ഇങ്ങനെ എടുത്തു വെച്ചാലും ഇത് നമുക്ക് നേരെ വെള്ളം അങ്ങ് വലിച്ചെടുത്ത് സാധാ നമ്മുടെ ടവലായിട്ട് സാധാരണ കിട്ടും. ഇതുണ്ടോ, ഇതുപോലെ ഇപ്പോൾ എവിടെയെങ്കിലും വെള്ളം കിടപ്പുണ്ടോയെന്ന് വിചാരിച്ചോ, നമുക്ക് നേരെ ഇതെടുത്ത് ഇങ്ങനെ മണ്ടയിലോട്ട് വെച്ചാൽ മതി. കണ്ടോ, ഇത് തന്നെ നമുക്ക് നേരിട്ട് അങ്ങ് വെള്ളം വലിച്ചെടുത്ത് ടവലായിട്ട് തന്നെ സാധനം കിട്ടിക്കോളും. കണ്ടോ, ഇനി നമുക്ക് നേരെ നിവർത്തിയാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ നേരെ ഇതുണ്ടോ വെള്ളത്തിലേക്ക് വെച്ചതേ ഉള്ളൂ. നമുക്ക് നേരെ ടവലായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇപ്പത്തേരെ വെള്ളവും പോയി. കണ്ടോ, നമുക്ക് കണ്ടോ ഇത് വേണേൽ തൂത്തൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതുണ്ടോ ഇവത്തേലോട്ട് ഫുള്ള് വെള്ളം വലിച്ചെടുത്ത് സെറ്റാക്കി കിട്ടുകയുള്ളൂ. ഇതുപോലെ നമുക്ക് ഫോൺ തൂക്കാനും അങ്ങനെ ടേബിൾ തൂക്കാനും എല്ലാം നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിത് പൊളിക്കാൻ പോവാണ്. നമ്മളിപ്പോൾ വേറെ രീതിയിൽ നമുക്കിത് സ്കെച്ച് കൊണ്ടൊന്ന് വരച്ചിട്ട് അതിൻ്റെ കളർ വ്യത്യാസം വല്ലതൊക്കെ നോക്കാം. പിടിച്ചു സ്കെച്ച് ഈ സൈഡിലൊക്കെ വരച്ചു. ഇവിടെ വരച്ചു, ഇവിടെ ഫുള്ള് വരച്ചു. ഇവിടെ വേണ്ട, ഇവിടെ വെച്ചാൽ ഈ സൈഡ് വെച്ചാൽ മതി. ഇവിടെ കൂടെ ഇനി വെള്ളത്തിൽ വെച്ചു. തുറന്നേ, നോർത്തേക്ക് നോർത്ത് പിഴിയല്ലേ ഇപ്പോൾ.
ടവല് ഫുള്ള് നമ്മുടെ കളറായി കണ്ട അല്ലേ? ഏത് കളറാ? പച്ച. നമ്മളിന്നെ ചെയ്യാൻ പോന്നെ ഈ കളറ് വെള്ളത്തിൽ മുക്കും. അപ്പൊ നമുക്ക് കുറച്ച് വെള്ളം എടുക്കാം അല്ലേ? നമ്മള് കുറച്ച് വെള്ളം എടുത്ത്, അത്ര വേണ്ട, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമുക്കിതിൻ്റെ മേളുഭാഗം ഇങ്ങനെ ഒന്ന് പൊളിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് മഷി എടുക്കാം. എന്നിട്ട് ഇവത്തേലൊക്കെ ഒന്ന് മുക്കി നോക്കാം. പൊളിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് നേരെ ഇങ്ങനെ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് വിടാം. നമുക്ക് ഇതിൻ്റെ കളർ അങ്ങ് എടുക്കാം. ഈ പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ് കളഞ്ഞിട്ട് ഈ കളർ അങ്ങ് മിക്സ് ചെയ്യാം. കണ്ടോ? വെച്ച ഓക്കെ. അപ്പൊ ഇത് പൊട്ടിക്കാൻ പോകണം നമ്മളെ. അപ്പൊ നമ്മളെ ഇതിനകത്തോട്ടോ. അപ്പൊ നമ്മുടെ ടിഷ്യൂവിന്റെ കളറ് കണ്ടോ? നമ്മുടെ ടവലിന്റെ കളറല്ലേ? കയ്യലാവും. ടവലിന്റെ കളറ് പച്ച. കണ്ടോ? ഫുള്ള് നമ്മുടെ പച്ച കളറായി. ഇത് നമ്മുടെ വെള്ളത്തിന്റെ കളറായി നമ്മുടെ ടവലിന്. കണ്ടോ? ഇത് നമ്മളിപ്പോ ഇനി ചെയ്യാൻ പോകുന്നത് ഞാൻ നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്ല, നടുക്കൊന്ന് മുറിക്കും. അപ്പൊ നമ്മളൊരു ബ്ലേഡ് ഉപയോഗിച്ച് ഇതങ്ങ് നടുക്കൊന്ന് മുറിക്കാൻ പോകണം. ഇനി നമ്മൾ വെള്ളത്തിൽ ഒന്ന് ഇട്ടോ. എടുത്തു നോക്കും. ഓർത്തേക്കോ? കണ്ടോ? 2-3 പീസായി നടക്കുന്നു കുറച്ചപ്പോ. മുമ്പ് ചെയ്ത 2 കർച്ചീഫാണ് ഇത്. നമ്മൾ കളർ വെള്ളത്തിൽ മുക്കിയ കർച്ചീഫും അതിന്റെ കളർ ആകെ മാറി. ഇതിപ്പോ നല്ല കളർ ഇവിടുത്തെ ഫുള്ളായിട്ട് പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ കയ്യിലൊന്നും പറ്റത്തില്ല. അങ്ങനെയാണ് ഇപ്പോൾ കളർ ഇരിക്കുന്നത്. പിന്നെ ഒരെണ്ണം സാധാ വെള്ളത്തിൽ ചുമ്മാ വെച്ച് നമ്മൾ ചെയ്തു വയ്ക്കണം. അപ്പം നിങ്ങൾക്ക് ഇതിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പുതിയൊരു വീഡിയോ വീണ്ടും വരെ. ക്യാമറമാൻ എന്തോടൊപ്പം മിസ്മി കൃഷ്ണ. ബൈ.